നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം കമലഹാസനൻ. എൻ്റെ റിയൽ പേര് നസീർ സംക്രാന്തി എന്നാണ്. ഇതെൻ്റെ വീടും പരിസരവും ഒക്കെയാണ്. മീനച്ചിലാറിൻ്റെ തീരത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് മനോരമ ഓൺലൈൻ്റെ സി റിയൽ സ്റ്റാർ എന്ന പ്രോഗ്രാമിലാണ്. അപ്പോൾ എന്നെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടും എന്താ നമ്മുടെ കാര്യങ്ങളും കുടുംബങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി സമയം നമുക്ക് ഒന്ന് കൂടാം, ഒരുമിച്ച് അങ്ങ് കൂടാം. എൻ്റെ വാപ്പാടെ സ്ഥലം എന്ന് പറയുന്നത് തലയോലപ്പറമ്പാണ്, അതായത് വൈക്കം തലയോലപ്പറമ്പ്. ഉമ്മാടെ നാടാണ് സംക്രാന്തി. ഞാൻ ജനിച്ചതും വളർന്നതെല്ലാം ഇവിടെയാണ്. സംക്രാന്തി എസ് എൻ എൽ പി സ്കൂളിലാണ് ഞാൻ 4ാം സ്റ്റാൻഡേർഡ് വരെ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് കുമാരനല്ലൂർ ഡി വി എച്ച് എസ് ഹൈസ്കൂൾ, ദേവിവിലാസം ഹൈസ്കൂൾ എന്ന് പറഞ്ഞ ഹൈസ്കൂളിൽ 5ാം ക്ലാസ്സിലേക്ക് വന്നു. 5ാം ക്ലാസ് കഴിഞ്ഞപ്പം ആ സമയത്താണ് എൻ്റെ വാപ്പ മരിക്കുന്നത്. അപ്പം മൊത്തത്തിലൊരു എന്താ പറയുന്നത്, ഒരു അച്ഛൻ എന്ന് പറയുന്ന ഒരാളാണല്ലോ ഒരു വീടിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അതില്ലാതെ വരുമ്പം 4 കുഞ്ഞുങ്ങളെ 5 കുഞ്ഞുങ്ങളെ ആയിട്ട് ഒരു ഉമ്മ നോക്കുന്ന ഫീലിംഗ് എന്താന്ന്, ഞാൻ 2ാമത്തെ ആളാണ് എൻ്റെ വീട്ടിലെ, എനിക്ക് മനസ്സിലായപ്പം എന്നെ തിരൂരങ്ങാടി എത്തിങ്ങാന, അതായത് മലപ്പുറത്ത് തിരൂരങ്ങാടി എത്തിങ്ങാനയിൽ കൊണ്ട് ചേർത്തു. അവിടെ ഒരു സ്കൂളുണ്ട്, ഓറിയൻ്റൽ ഹൈസ്കൂൾ, ആ സ്കൂളിൽ കൊണ്ട് എന്നെ ചേർത്തു. ചേർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ 5ൽ നിന്ന് 6ലേക്ക് ജയിച്ചത് അവിടെ വച്ചാണ്. 6 ജയിച്ചു കഴിഞ്ഞപ്പോൾ വീട്ടിൽ ഞങ്ങൾക്കവിടെ ഈ മുസ്ലിംസിൻ്റെ എത്തിങ്ങാന ആയതുകൊണ്ട് നോയിമ്പ് മാസത്തിലാണ് അവധി. ആ അവധിക്ക് നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഞാൻ ഒരു പാട്ട് പാടിയതിന് എനിക്ക് ഒരു അറബി വന്നിട്ട് ഒരു 101 രൂപ സംഭാവന തന്നായിരുന്നു. ആ 101 രൂപ ഞാൻ അവിടുത്തെ സെക്രട്ടറി ഏൽപ്പിച്ചു. അതിൽ നിന്ന് 10-30 രൂപ ഞാൻ പറ്റിയായിരുന്നു ആഹാരം കഴിക്കാൻ, പുറത്തുനിന്നുള്ള ആഹാരം കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഒരു 65 രൂപ ഉണ്ടായിരുന്നു. 65 രൂപയായിട്ടാണ് അന്ന് തിരൂരങ്ങാടി എത്തിങ്ങാനെന്ന് ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്കിവിടെ നിന്ന് വിട്ടു പോരാനായിട്ടുള്ളൊരു മനസ്സൊന്നുമില്ല. കാര്യം സാഹചര്യം മോശമായിരുന്നു. അന്നേരം എൻ്റെ താഴെയുള്ളവർ നോക്കണം. ചേട്ടൻ അന്നേരം എൻ്റെ കൂടെ ഇല്ല. ചേട്ടൻ തലയിലപ്പുറം വാപ്പാടെ വീട്ടിൽ തന്നെയാണ്. ബാക്കി എൻ്റെ താഴെയുള്ളവർ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യം നോക്കണം. ഉമ്മയൊക്കെ അന്ന് ഇങ്ങനെ പെൻസിൽ പോലെ ഇരിക്കുന്നതാണ്. ഉമ്മ ഒരേ വീട്ടിലും പോയിട്ട് അരിയിടിക്കുന്നതും ഓക്കെ. ബാക്കി വിശേഷം നമുക്ക് വീട്ടിൽ വെച്ച് പറയാം. അത് ഞാൻ ആദ്യം ആഗ്രഹിച്ചെടുത്ത ഒരു വാഹനമാണ് ആ 2-വീലറ്. ഇതല്ലായിരുന്നു ഇതിനു മുമ്പ് വേറൊരു വണ്ടിയായിരുന്നു, അത് മാറി. ഇപ്പം 2ാമത് ദൈവം എനിക്ക് ഇങ്ങനൊരു കാറ് കൊണ്ടുവന്നു. ഇതിലാണ് നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഞാൻ എവിടെ പോയാലും അതിൻ്റെ കൂടപ്പുറപ്പ് പോലും ആ സാധനത്തിൽ കൊണ്ടു നടക്കുകയാണ്. അപ്പം എൻ്റെ സ്വപ്നങ്ങളിലെ ചെറിയ ചെറിയ സ്വപ്നങ്ങൾ നടന്നു. ഇനി വലിയ വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ എനിക്കൊരു വീട് വെക്കുക. അതിന് വേണ്ടിയിട്ടുള്ള എന്താ കഷ്ടപ്പാടിലാണ്. ആ വീടുകൂടെ ഒന്ന് ദൈവം അനുഗ്രഹിച്ചിട്ട് അതും കൂടെ ഉണ്ടാക്കണം. അത് എൻ്റെ മോൻ്റെ പേരിൽ കൊടുത്ത് അവരെ സ്വസ്ഥമായിട്ട് ജീവിപ്പിക്കുക ആ കുടുംബത്തിൽ. എന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും അവനെ കൊണ്ട് ഉണ്ടാക്കി തരികയാണെങ്കിൽ വാങ്ങിച്ച് കഴിക്കുക. അങ്ങനെയൊരു ചിന്തയൊക്കെ ഉള്ളൂ. ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ആ കഥാനായിക, എൻ്റെ ഉമ്മ ഐഷാബി. ഞാൻ എത്തിങ്ങാനെന്ന് വരുമ്പോൾ എനിക്ക് 11 വയസ്സ് കാണും, അത്രേ ഉള്ളൂ. ആ പ്രായത്തിൽ എന്താ പറഞ്ഞ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യം മോശമാണ്. ആദ്യം പാട്ടായിരുന്നു എനിക്ക്, ഞാൻ പാട്ട് പാടുമായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ടാണ് മിമിക്രി എന്ന് പറയുന്ന ഒരു ട്രെൻഡ് തോന്നിയത്. കലാഭവൻ്റെയും അവരുടെയൊക്കെ ഷോകളൊക്കെ ആസറ്റി കണ്ടിട്ട് ഒരു ഇഷ്ടം തോന്നിയിട്ടാണ് അതിലേക്ക് തിരിഞ്ഞത്. പക്ഷെ അതാണ് വഴിത്തിരിവായത്. അന്ന് പാട്ടിന് പോയിരുന്നെങ്കിൽ പാട്ടിൽ എന്തോ ഓരോ ആൾക്കാർ പാടിക്കൊണ്ട് നടക്കുന്നു, എന്തോ ഓരോ ആൾക്കാർ മിമിക്രിയും ചെയ്തുകൊണ്ട് നടക്കുന്നു. എന്തോ ഒരു ലക്ക് ദൈവം എന്നിന് ഇങ്ങനെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നതാണ്. മോളമ്മയാണ് ഇത് വൈഫ്, ഇതെൻ്റെ ഇളയ മോൻ നാഷിൻ. ഇനി എനിക്ക് 2 പെൺകുട്ടികളോടെ ഉണ്ട്, നാഷ്മി നിഷാന. അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. അത് നാഷ്മിയെ കെട്ടിയിരിക്കുന്നത് അനീഷ്, നിഷാനെ കെട്ടിയിരിക്കുന്നത് അജ്മൽ. ഇവർ രണ്ടുപേരും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുകയാണ്. ഇന്നിപ്പോൾ വീട്ടിലില്ല. സാധാരണ
ഇവരൊക്കെ എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം അവരിപ്പോൾ ലീവിന് വന്നതേ ഉള്ളൂ. അപ്പോൾ അവരുടെ തിരക്കും കാര്യങ്ങൾ. പിന്നെ ഇത് കാണുന്നത് എൻ്റെ മോളാന്ന് വിചാരിക്കരുത്, എൻ്റെ മോടെ കൊച്ചാണ്, രണ്ടാമത്തെ മോടെ കൊച്ചാണിത്. കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിന് മൂത്ത മോടെ കൊച്ചായിരുന്നു കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആണ്ട രണ്ടാമത്തോടെ കൊച്ചുമായി. എൻ്റെ ഇഷ്ടവും സന്തോഷമൊക്കെ ഇവിടെ ഇരുന്ന് കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതൊക്കെയാണ് മോളമ്മ. മോളമ്മയ്ക്ക് നാല് പേരുണ്ട് കേട്ടോ. മോളമ്മയുണ്ട്, ഫാത്തിമയുണ്ട്, ജസീനയുണ്ട്, പിന്നെ അമ്മക്കുൽസും എന്തോ അങ്ങനെ തന്നെ പേരൂടെ ഒക്കെയുണ്ട്. എല്ലാം കൂടെ നാല് പേരുണ്ട്. ഞാൻ തന്നെ കൺഫ്യൂഷനാണ് ചില സമയങ്ങളിൽ. ഏ അന്നൊന്നും കലയില്ലേ, പ്രപ്പോസൽ നടക്കുന്ന സമയത്ത് കലയുണ്ട്, പക്ഷേ ഇത്ര എസ്റ്റാബ്ലിഷൻ അല്ലെന്ന്. അല്ല ഇവളെന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മീൻ പിടിക്കാൻ പോകാൻ മേലെ ഒരു പെട്ടി മീൻ എടുത്തിട്ട് ഒരു സൈക്കിളെ വെച്ച് കച്ചവടം ചെയ്യാൻ മേലെ മിമിക്രി എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുമെന്ന് ഇവള് തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് അന്നും ഇഷ്ടമായിരുന്നു ഇങ്ങനെ പരിപാടിക്ക് പോകുന്നതും കാണുന്നതും. ഇനി കോമഡി അന്നേ എനിക്ക് ചിരിക്കുന്ന ആരോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ് ചിരി. അപ്പൊ ഇങ്ങനെ വന്ന് ആലോചിച്ചൊക്കെ വന്നപ്പോ എനിക്കും ഇഷ്ടപ്പെട്ടു. അതല്ല വാപ്പാക്ക് സുഖമില്ലാതിരിക്കുകയായിരുന്നു. അപ്പൊ വാപ്പാക്ക് ആഗ്രഹമായിരുന്നു എന്റെ കല്യാണം കാണണമെന്നുള്ളത്, മെയിനായിട്ട് ആഗ്രഹമായിരുന്നു. അതൊരു കോമഡി പറഞ്ഞ ഒരു കാര്യമല്ല, അതൊരു വലിയ സംഭവം തന്നെയാണ്. അത് കല്യാണത്തിൻ്റെ അന്ന് തന്നെ ഇവിടെ വാപ്പ മരിച്ചുപോയി. അത് പേപ്പറിലൊക്കെ അന്ന് ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കാലുവെപ്പ് കൊണ്ടാണോ അതോ പുള്ളിയുടെ മേലാഴി കൊണ്ടാണോ അറിയില്ല, അന്നൊരു നല്ല ഇതുണ്ടായി. അപ്പം ഈ കല്യാണത്തിൻ്റെ അന്ന് തന്നെ ഇവിടെ വാപ്പ മരിച്ചു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ശേഷം ഉമ്മായും എൻ്റെ കൂടെ തന്നെ കിടന്നാണ് മരിച്ചത്. ഇവിടെ ഉമ്മായും എൻ്റെ കൂടെ തന്നെ താമസിക്കുമ്പോഴാണ് മരിക്കുന്നത്. ഒരാളുടെ മരിക്കുന്നതിന് മുമ്പുള്ള ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ മോടെ കല്യാണം നടക്കണം. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞങ്ങൾ ആദ്യം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. ആ ഡേറ്റ് ഫിക്സ് ചെയ്തപ്പം പുള്ളി തന്നെ പറഞ്ഞു അതിന് വേണ്ട, അതിന് കുറച്ചുകൂടെ ഒരാഴ്ചയുടെ മുമ്പ് കയറ്റി വെച്ചു. അതായത് ഏപ്രിൽ 4-ാം തീയതി. 4-ാം തീയതി കല്യാണം കഴിഞ്ഞു, വീട്ടിൽ വന്നു, കല്യാണം കഴിഞ്ഞു താലി കെട്ടി. അപ്പം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ആൾ വന്നു, മരിച്ചിട്ടില്ല, പുള്ളിക്ക് കാണണമെന്നും പറഞ്ഞിട്ട് ഞാനും ഇവളും കൂടി ഹോസ്പിറ്റലിൽ പോയി. അതായത് ചെറുക്കനും പെണ്ണുമായിട്ട് ഒരുങ്ങിയിട്ട് ഡ്രസ്സോട് കൂടി തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പുള്ളി ഒന്ന് കിടന്ന് നോക്കി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പം മരിച്ചു പുള്ളി. അപ്പോൾ അങ്ങനെ അപ്പം മൊത്തത്തിൽ ഞാൻ സങ്കടത്തിൻ്റെ ഒരു നിറകുടവല്ലേ മൊത്തത്തിൽ. അപ്പം എല്ലാം കൊണ്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ എല്ലാത്തിനോട് കൂട്ടിയിട്ട് ഇപ്പം തരുന്നുണ്ട് കേട്ടോ ദൈവം. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അന്നത്തെ അനുഭവിച്ച സങ്കടത്തിൻ്റെ എല്ലാം കൂടെ കൂട്ടിയിട്ടായിരിക്കും ഇപ്പം സന്തോഷം. എങ്കിലും ഇപ്പം അതല്ല ഓർക്കും, പിന്നെ സങ്കടം വരും. ഇതെൻ്റെ ഇളയ മോനാണ്, എൻ്റെ സങ്കല്പവും പ്രതീക്ഷയും എല്ലാം ഇവനാണ്. പക്ഷേ കലാപരമായിട്ട് എൻ്റെ മക്കൾക്ക് ആർക്കും അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഞാൻ അതിലേക്ക് ഇറക്കിയിട്ടില്ല. അതെന്നാന്ന് വെച്ചാൽ എനിക്ക് ഇതിൻ്റെ അകത്തെ കാര്യങ്ങളെല്ലാം അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇറക്കിയിട്ടില്ല. പിന്നെ അവർക്കുണ്ടെങ്കിൽ അവർ ഫൈറ്റ് ചെയ്ത് വരട്ടെ, കലാപരമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ ഫൈറ്റ് ചെയ്ത് കയറി വരട്ടെ. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ സംക്രാന്തി കവലയിൽ എനിക്ക് പോയി നിൽക്കാൻ പറ്റിയില്ല. പോയി നിന്നാൽ സെൽഫിയുടെ ആൾക്കാർ കുറേ പേര് വാഹനത്തിൽ യാത്ര ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊരു വണ്ടി തിരിച്ചിട്ട് തിരിച്ചുകൊണ്ട് വരും. അപ്പോൾ എന്നോട് ചോദിക്കും, നീ ഇങ്ങനെ വന്ന് കവല നിൽക്കുവാണോ? അവർ കണ്ടില്ല അവരൊന്നും വന്ന്, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എന്നിട്ട് വീട്ടിൽ വരുമ്പോൾ എന്നോട് ചോദിക്കും, അതേതാ ആ പെണ്ണ് ഫോട്ടോ എടുത്ത? നമുക്ക് എല്ലാം കാണുന്ന ആൾക്കാർ തട്ടിമുട്ടി കണ്ട് എല്ലാവർക്കും അറിയാവുന്ന കാരണം അവര് വന്ന് ഫോട്ടോയൊക്കെ എടുത്തോട്ട് പോകാം. നമുക്കാണ് ഒരു സന്തോഷം. തട്ടിമുട്ടിയെ കുറിച്ച് അത് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇനി കമലഹാസനെ കുറിച്ച് പറയാം. ഇവിടെ ഇയാൾക്ക് നാണം ഉണ്ടോടു? തന്നെ പോലെ ഇത് പോത്ത് പോലെ വളർന്ന് ഒരുത്തനും അവൻ്റെ കെട്ടിയോക്കും മക്കൾക്കും ചെലവിന് കൊടുക്കുക, പിള്ളേരുടെ പഠിപ്പ് നോക്കുക, ഈ വീടിൻ്റെ വാടക, എന്നിട്ട് താനൊന്ന് പുറത്തിറങ്ങനെ വണ്ടിക്കൂലിക്ക് വരെ അമ്മയുടെ ഇന്ന് വാങ്ങിച്ചോണ്ടല്ലേ പോണേ. അതിൻ്റെ കൂടെ വീതം കൂടെ തരണമെന്ന് തനിക്കൊക്കെ നാണം ഉണ്ടോ? നീ തന്നെ പറയണോടാ. അല്ല നീ തന്നെ പറയണം. ഞാൻ പറഞ്ഞില്ല, എന്നാ കുഴപ്പം? നീ എങ്ങനെയാടാ ജീവിക്കുന്നത്? നിന്റെ പെണ്ണുമ്പിള്ള അംഗനവാടി ജോലിക്ക് പോയിട്ടില്ലയോ നീ ജീവിക്കുന്നത്? ഇടോ, എന്റെ പെണ്ണുമ്പിള്ള അംഗനവാടി ജോലിക്ക് പോകുന്നുണ്ടെങ്കിലേ അവിടെ ഇന്ന് 10 ന്റെ പൈസ ഞാൻ വാങ്ങിക്കുന്നില്ല. തന്നെയല്ല, അവളെയും അവിടെ പിള്ളേരെയും ഞാൻ നോക്കുന്ന പോലും ഇല്ല. പിന്നെ എന്റെ അടുത്ത് കേറി കളിക്കാൻ പറയരുത്.
കമലാസനൻ എന്ന് പറയുന്ന ക്യാരക്ടർ, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു ഉടായ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ആ ഒരു ഒരു ക്യാരക്ടർ കാണുമ്പോഴറിയാം. എനിക്കത് ആദ്യം തന്നത് മനോരമയെ തന്നെ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ തട്ടിമുട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്. ഞാനിപ്പോൾ ഉണ്ണിച്ചേട്ടനോട് നേരത്തെ പരിചയമുള്ളതുകൊണ്ട് ഉണ്ണിച്ചേട്ടനോട് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് എന്ന് റിക്വസ്റ്റ് ചെയ്യായിരുന്നു, എനിക്ക് അതിൻ്റെ അകത്തൊരു വേഷം തരാമെന്ന് ഞാൻ ചോദിച്ചു. അന്നേരം അതിൽ ഓൾറെഡി ഫിക്സ്ഡ് ആർട്ടിസ്റ്റുകളാണ്, കെ പി എസ് സിയിലുള്ളത് ചേച്ചി, മഞ്ജു പിള്ള, പിന്നെ ജയൻ ചേട്ടനെ, ആ രണ്ട് കുഞ്ഞുങ്ങളെ, അത്രയും ക്യാരക്ടർ അതിൻ്റെ അകത്തുള്ളൂ. വേറെ വരുന്നൊന്നും ഇങ്ങനെ വന്നു പോവുക വന്നു പോകുമെന്ന്. അങ്ങനെ ഒരു ദിവസത്തെ ഒരു അഭിനയത്തിന് വേണ്ടിയിട്ടാണ് തട്ടിമുട്ടിയിൽ എന്നെ വിളിക്കുന്നത്. അപ്പോൾ അന്നത്തെ ഒരു കമലാസൻ എന്ന് പറഞ്ഞാൽ അതൊരു ദിവസം വന്നു പോകുന്ന ഒരാളുടെ ഒരു പേര്, അത്രയേ ഉള്ളൂ. അത് ഞാൻ ഒരു ദിവസം ചെന്ന് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പം ഉണ്ണിച്ചേട്ടനും കെ പി എസ് സിയിലുള്ള ചേച്ചിക്കും മഞ്ജു പിള്ളയ്ക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി. എന്താ എന്ന് പറഞ്ഞാൽ അടുത്ത ഷെഡ്യൂളിൽ ഇന്നത്തെ അന്നന്ന് അഞ്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴല്ല ഡെയിലി ആയിട്ട്. ആ രണ്ടാമത്തെ ഷെഡ്യൂളിൽ എന്നെ വിളിച്ചിട്ട് എനിക്ക് രണ്ട് ദിവസത്തെ ഷൂട്ട് വന്നു, പിന്നെ അത് മൂന്ന് ദിവസമായി, പിന്നെ അത് അഞ്ച് ദിവസമായി, ഇപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഓൾറെഡി ഉണ്ട്. അപ്പം അതിൻ്റെ അകത്തൊരു എന്താ പറഞ്ഞാൽ ആ ക്യാരക്ടർ എന്തോരം മനസ്സിൽ ജനങ്ങളെടുത്തു എന്നുള്ളതാണ്. അപ്പം എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ആ ജനങ്ങളെയും എന്നെ അതിൽ വിളിച്ച് അങ്ങനെ ഒരു ക്യാരക്ടർ തരാം. പിന്നെ ആ ക്യാരക്ടർ ലുക്ക് നമ്മുടെ നാട്ടിൻപുറത്ത് ഇതേപോലെ രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു തൊഴിലിനും പോകാതെ ഒരു ഡയറിയും കഷത്ത് വെച്ചോ ഒരു പേപ്പറും വെച്ചോ ഇരുന്ന് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതേപോലെ ഒരു ക്യാരക്ടറെ ഒബ്സർവ് ചെയ്ത് നമ്മളത് ചെയ്തു, അത് നന്നായി, ജനങ്ങളത് ഇഷ്ടപ്പെട്ടു. അതിലാണ് എൻ്റെ കമലാസൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിയത്. ഇപ്പം ഈ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വേഷങ്ങളുമൊക്കെ ഈ കമലാസനെ ബന്ധപ്പെട്ടിട്ട്, പിന്നെ നമ്മളെന്താ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു കുഞ്ഞിത് നമുക്കറിയാൻ പറ്റുന്ന രീതിയിൽ ഇട്ട് കൊടുക്കും, അതും ജനങ്ങൾക്ക് ഇഷ്ടമാണെന്ന് തോന്നും. ഡയറക്ടർമാർക്ക് പക്ഷെ ഞാൻ അതേ എല്ലാം ചോദിക്കും, തട്ടിമുട്ടിക്കാറുള്ള ഞാൻ ചോദിക്കും, ഞാനിങ്ങനെ കൂടെ പറഞ്ഞോട്ടെ, ചോദിച്ചിട്ട് ചെയ്യത്തുള്ളൂ. അവർക്ക് ഇഷ്ടമില്ലാന്നുണ്ട് നമ്മൾ ചെയ്യത്തില്ല, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. എന്നെ ഈ കാട്ടിക്കൂട്ടും നിങ്ങൾ, ഇതൊരു സ്കിറ്റാണോ ഇത്? എന്റെ പഞ്ച് തീരെ മോശം, ബഫറിംഗും ഇല്ലായിരുന്നു അതിൻ്റെ അകത്ത്. നല്ല ബഫറിംഗ് ചെയ്യണം, അല്ലാതെ ഇങ്ങനെ കളിക്കുകയല്ലേ ചെയ്യേണ്ടത്. ആ ബഫറിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ അങ്ങനത്തെ ഏതാണ്ടൊക്കെ ഭാഷകളൊക്കെ പറയുന്നുണ്ട്, അത് ചെയ്യണം, മോശം അത്. പക്ഷെ അത് വെച്ച് നിങ്ങൾ ഇന്നലെ ചെയ്ത സ്കിറ്റ് നല്ല അടിപൊളി സ്കിറ്റായിരുന്നു, ഒരുപാട് ചിരിക്കാനും ചിന്തിക്കാനും ഉണ്ടായിരുന്നു. ഞാനാണ് ആദ്യത്തെ ആ ഒരു ചെറിയ നമ്പർ കേട്ട് ഭയങ്കരമായിട്ടൊക്കെ ചിരിച്ചു കിട്ടും. ചിരിക്കാനും ചിന്തിക്കാനും ഉള്ള സ്കിറ്റായിരുന്നു. ഞാൻ ഇന്നലെ അത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് വാവിട്ടൊക്കെ ചിരിക്കായിരുന്നു. പിന്നെ ഞാനിന്ന് ചിന്തിച്ചു, എന്തിനാണ് ഞാൻ ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് ചെയ്യുന്നതാണ്. എനിക്ക് റെക്കോർഡ് ചെയ്തിട്ട് അതിന് ലിപ്പിട്ട് അനക്കുക, ചുണ്ടനക്കുക, കൈ കാണിക്കുക, അതൊക്കെ അതിന് സുഖം വരും. കാര്യം നമുക്ക് എന്തെങ്കിലും എന്തൊരു മനസ്സിൽ തോന്നി അത് പറയാൻ പറ്റുകയില്ല. ആ സമയത്ത് ലൈവാണെങ്കിൽ അതങ്ങ് പറഞ്ഞു പോകാം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ലൈവ് സ്കിറ്റിനെ, പണ്ടത്തെ സ്റ്റേജ് ഷോയ്ക്കാണെങ്കിലും സ്റ്റേജിൽ കയറി ലൈവായിട്ട് രണ്ട് കോമഡി പറയുന്നതും ഒരു നമുക്കൊരു ത്രെഡ് ഉണ്ടാകും, എപ്പോഴും ഒരു മാറ്റർ ഉണ്ടാകും, ആ മാറ്ററിനെ ബേസ് ചെയ്തിട്ട് അങ്ങനെയാണ് ഒരു സ്കിറ്റ് വലുതാകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അന്നും ലൈവാണ് ചെയ്യുന്നത്, ഇന്നും എനിക്ക് അത് തന്നെയാണ് ഇഷ്ടം. നമ്മള് വീടുണ്ടാക്കി വിക്കല, കണ്ണൂര് വീടുണ്ടാക്കും, എന്നിട്ട് എറണാകുളത്ത് വിക്കും. വീട് മാത്രല്ല, എയർപോർട്ട്, പോലീസ് സ്റ്റേഷൻ, ബാങ്ക്, ആശുപത്രി എല്ലാം ഉണ്ടാക്കും. നിങ്ങൾക്ക് എന്നാ പണി? ഞാൻ ഓട്ടോ ഓടിക്കല. ആഹാ, അത് നല്ല പണിയാന്നല്ല. എന്നിട്ടെന്നാ വീട്? എനിക്കിപ്പോൾ ഒരു സിനിമയിൽ ഒരു വേഷമുള്ളോ ഒരു സീനേ ഉള്ളോ അതിനൊന്നും ഞാൻ പുച്ഛം കാണിക്കാറില്ല. ഒരു സീനെങ്കിൽ ഒരു സീൻ, രണ്ട് സീനെങ്കിൽ രണ്ട് സീൻ, കിട്ടുന്നത് വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ കോമഡി ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരാളുടെ കോമഡി കണ്ടിട്ട് അങ്ങനെ ഒരു കോമഡി ഉണ്ടാക്കിയിട്ട് അതിൽ വലിയ കഥയില്ല എന്ന് ഉള്ള വിശ്വാസക്കാരനായ എനിക്ക് അങ്ങനത്തെ കോമഡികളും താല്പര്യമില്ല. നമ്മളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി പോകും, നമ്മൾ വലിയ കോമഡിക്കാരനൊന്നുമല്ല കേട്ടോ. എങ്കിലും ഞാൻ എൻ്റെ കാര്യം പറഞ്ഞുള്ളൂ, എനിക്ക് അങ്ങനെ വേറൊരാൾ ചെയ്ത് വെച്ചാൽ പക്ഷേ നല്ലത് കണ്ടായിട്ട് ചിരിക്കുകയും ചെയ്യും, നല്ലോണം വാവിട്ട് ചിരിക്കുകയും ചെയ്യും. പക്ഷേ ഇത് കണ്ടിട്ട് ഇതേപോലെ എനിക്ക് വേറെ ഒന്നും ചെയ്യണമെന്നുള്ള തോന്നൽ എനിക്കൊരിക്കലും വന്നിട്ടില്ല. ഞാൻ എൻ്റേതായിട്ട് എന്തെങ്കിലും ഒന്നുണ്ടാക്കി ചിരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇഷ്ടം. അതാണ് ഈ പഴത്തൊലിയെ തന്നെ വേണ്ടിയിട്ട് ഒരു കോമഡി ഉണ്ടാക്കുക, കസേരയെന്ന് കാലേ പോയിട്ടൊരു താഴെ പോയിട്ടൊരു കോമഡി ഉണ്ടാക്കുക, ആ കോമഡിയിൽ നിന്ന് ഞാൻ എനിക്ക് ഇഷ്ടവുമല്ല. ഞാൻ അതിന് എന്തോ ഇപ്പോഴെല്ലാം എന്താ പറഞ്ഞാൽ ഡബിൾ മീനിങ് ഉള്ള തെറി പറഞ്ഞിട്ട് കോമഡി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതായത് വലിയ കോമഡിയാണെന്ന് പറഞ്ഞ് കുറച്ച് പേര് കൊണ്ടു നടക്കുന്നുണ്ട്. ഡബിൾ മീനിങ് തെറി പറയാം, അത് അമ്മയും പെങ്ങളും മക്കളും ഒക്കെ ഒരുമിക്കുമ്പോൾ ഒരുമിച്ചിരിക്കുമ്പോൾ അത് കാണാൻ പറ്റുമോ? ആ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാവർക്കും കൊണ്ട് ചിരിക്കാൻ പറ്റും. നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടാലേ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ പൈസ ഉണ്ടാകണം, എന്ത് ചെയ്യണം? നമ്മൾ കഷ്ടപ്പെടണം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ എന്തെങ്കിലും പുതുമകൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ചിന്തിക്കണം.
ചിന്തിച്ചിട്ടുണ്ടാകും. ഒന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ക്യാരക്ടറുകളുണ്ട്, അവരെയൊന്ന് ഒബ്സർവ് ചെയ്താൽ മതി. ആ ക്യാരക്ടറുകളെ കിട്ടിയിട്ട് നമ്മളത് വെച്ചിട്ട് വേറെ അടുത്ത് പോയി വിറ്റ് കാശാക്കാം. അതാണ് എൻ്റെ ഒരു തിയറി. ഞാൻ അങ്ങനെയുള്ളൂ. ഇപ്പോഴും ഞാൻ അവരെ ഒരു ക്യാരക്ടർ കണ്ടാൽ ഞാൻ ഇങ്ങനെ നോക്കും, നീ പോർണ്ണവർണ്ണം വാങ്ങിച്ചു കൊടുക്കണം, വാങ്ങിച്ചു കൊടുത്തിട്ട് അവൻ്റെ എനിക്കുന്നെങ്കിൽ അടിച്ച് മാറ്റും, അത് അപ്പുറം കൊണ്ടേ വിറ്റിട്ട് ഞാൻ കാശ് വാങ്ങിക്കും. അതാണ് എൻ്റെ ഒരു ശൈലി. അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്. അല്ല, നമ്മൾ ഒരാളെ എടുത്തു വെച്ചതും ചെയ്തു വെച്ചതും ചെയ്തിട്ട് എന്ത് കഥയിരിക്കുന്നു? അതൊന്ന് കഷ്ടപ്പെടുക, കഷ്ടപ്പെട്ടാൽ ഉയർന്നു വരും. ഇതെൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ മുറുക്കാൻകടയാണ്, മജീക്ക എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നത്. ഇവിടെ വന്ന് ഞാൻ ഇടയ്ക്ക് ഒരു മുറുക്കാൻ മുറുക്കും, പിന്നെ ഒരു നല്ല നാരങ്ങ ഉള്ളുണ്ട് ഇവിടെ, എല്ലാ സാധനങ്ങളും ഇട്ട് വന്ന് ഇനി പാമ്പൂടെ. അപ്പോൾ ഈ ഞാൻ പരിപാടി ഇല്ലാത്ത സമയത്ത് ഈ മൂലയിലും ഈ മുക്കിലും ഒക്കെ കാണും. ഇതെൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, നൗഷാദ് എന്നാണ് പേര്. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഈ കലാപരിപാടി തുടങ്ങിയ കാലം തൊട്ട് എൻ്റെ കൂട്ടത്തിൽ നല്ലതിനും ചള്ളതിനും, ചള്ളൊന്നും ഉണ്ടായിട്ടില്ല, നല്ലതിന് മാത്രം കുറഞ്ഞിരിക്കുന്ന ഒരാളാണ്. നീന്ന് മുറിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മുറുക്കാൻ അവന് കൊടുക്കുക. അപ്പോൾ എന്താണ് ഇത്രയും കാലവും നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള, എന്താ പറയുക, പ്രോത്സാഹനവും സഹകരണവുമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ്. ഇനിയുള്ള സമയത്ത് ഇതേപോലെ തന്നെ തരണം, എന്നെ ഇതേപോലെ സ്നേഹിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടിങ്ങാണ് എൻ്റെ വിജയം. നിങ്ങളെ പ്രോത്സാഹിക്കണം, സഹകരിക്കണം. ഞാൻ ഇത്ര നേരം സംസാരിച്ചത് എന്തെങ്കിലും പാകപ്പഴുകൾ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ക്ഷമിക്കണം. അതെൻ്റെ എന്താ പറയുന്നത്, എന്താ ഇനി പറയുന്നത്, എന്തോ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ബൈ. നമുക്ക് വീണ്ടും കാണുന്നവരെയും നിങ്ങളുടെ സ്വന്തം കമലഹാസനൻ നസീർ സംക്രാന്തി.